എല്ലാവർക്കും ഗീതാസ് അടുക്കളയിലേക്ക് സ്വാഗതം. ഇന്ന് ഇവിടെ ഉണ്ടാക്കാൻ പോണത് ഒരു ബീട്രൂട്ട് പച്ചടിയാണ്. അതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. ഇത് രണ്ട് മീഡിയം സൈസ് ബീട്രൂട്ടാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഈ തേങ്ങ ഇട്ട് കൊടുക്കുക. ഇതൊരു ചെറിയ അരമുറി തേങ്ങയാണ് എടുത്തേക്കുന്നത്, ഒരു മീഡിയം സൈസ് അരമുറി തേങ്ങ. ഇതിനകത്തേക്ക് ആവശ്യത്തിന് കുറച്ച് ഇത്രയും കടുകിട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നല്ലോണം ഒന്ന് അരച്ചെടുക്കുക, നല്ല വെണ്ണ പോലെ ഇത് അരച്ചെടുക്കണം. പാത്രം അടുപ്പത്ത് വെച്ചിട്ട് ഇനി ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഇതിനകത്തേക്ക് ഈ എടുത്തു വെച്ച ബീട്രൂട്ട് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക. ഇത് ഞാൻ വെള്ളം ഒഴിച്ചല്ല വേവിക്കുന്നത്, ഇതിനകത്തുള്ള വെള്ളം വെച്ച് തന്നെ വെന്തോളൂ. ഈ വെളിച്ചെണ്ണയിലാണ് ഇത് ഞാൻ വഴറ്റണത്. എന്ന് വെച്ചാൽ പൊടി പൊടിയായി അരിഞ്ഞെടുത്തേക്കണ കാരണം നമുക്ക് വെള്ളം ഒഴിച്ച് വേവിക്കേണ്ട കാര്യമില്ല. ഇനി ഇതിനകത്തേക്ക് ലേശം ഉപ്പിട്ട് കൊടുക്കുക. രണ്ട് കറിവേപ്പില, ഒരു നാല് പച്ചമുളക് അരിഞ്ഞത്, ഇനി ഇത് ഏറ്റവും സിമ്മിലിട്ടിട്ട് ഈ ആവിയിൽ തന്നെ ഇത് വെന്തോളും. ചെറു തീ കിടന്ന് ഇത് വെന്തോളും. വെള്ളം ഒഴിച്ചിക്കണില്ല ഞാനിത്. ഇനി ഇത് മൂടി വെച്ച് ഒന്ന് നമുക്ക് വേവിച്ചെടുക്കാം. ഇടക്കൊന്ന് തുറന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇതിപ്പോൾ നല്ലോണം ആവി വെള്ളമൊക്കെ വീണ് നല്ലോണം വെന്തിട്ടുണ്ട്. ഈ സമയത്ത് വേണം അരച്ചു വെച്ച തേങ്ങ നമുക്ക് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കണം. ഇനി നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കുക. ഇതിനകത്തിട്ട് ഒന്ന് ഈ അരപ്പിൻ്റെ ഒരു പച്ചമണം മാറണ വരെ ഒന്ന് ചെറിയ വീലിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ഇത് നല്ലോണം വഴറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഇതിനകത്തേക്ക് മിക്സിയുടെ ഈ ജാറ് കഴുകിയ വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി ഈ സമയത്ത് ഇതിനകത്തേക്ക് എടുത്തു വെച്ച ഈ തൈര് ഒഴിച്ചു കൊടുക്കുന്നതാണ്. തൈര് ഒഴിച്ചു കഴിഞ്ഞാൽ തിളയ്ക്കാൻ പാടില്ല, നല്ലോണം ഒന്ന് ചൂടായാൽ മാത്രം മതി. ഇനി ഈ സമയത്ത് ഇതിന് ഉപ്പും ഒക്കെ ഉണ്ടാന്ന് നോക്കുക. കുറവുണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കുക. നമുക്കിത് പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റും. ഇത് ഉപ്പൊക്കെ ഒന്ന് നോക്കുക. ഉപ്പൊക്കെ ഇത്തിരി കുറവുണ്ട്, ഇത്തിരി ഉപ്പിട്ട് കൊടുക്കുക. ഇത് തിളയ്ക്കാൻ പാടില്ല, നല്ലോണം ചൂടാകാൻ മാത്രമേ പാടുള്ളൂ. കണ്ട, നല്ലോണം ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് താളിച്ച് ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് മാറ്റി വെച്ചിട്ട് ഈ പാത്രം അടുപ്പത്ത് വെക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ കടുക് ഇട്ട് കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരട്ടെ. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്, കടുക് ഇട്ട് കൊടുക്കുക. കടുക് ഒന്ന് പൊട്ടി വരട്ടെ.
കടുകൊന്ന് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് രണ്ട് മൂന്ന് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം, കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇതൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം നമുക്ക്. നമ്മുടെ പച്ചടി ഇവിടെ റെഡിയായി കഴിഞ്ഞു. എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം അറിയിക്കാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യുക.